Welcome back to our channel, SHAMNAS World. I'm your friend, Haju. But guys, in this video, we have a cake recipe. Redvelvet cake. We will add a teaspoon of vanilla essence. We will add a little bit of sunflower oil. We will add a red color food color. Wait matra urita on the bakeyanum. Bakeyam endinane or a tutter umla gas on the preheat and vetch, either a kind of preheat and vegetable, and a mill on the 30 to 40 minutes amakona pre bake the gum. 40 minutes in up a namalda cake would any bake I kit it under nala soft, less spongy cake anum. In yamaka icing chayam. Ice other endinamda wear a wet bowler, dry bowler at the tundra. We will add a cup of cheese cream.
cream lotte nane 4 teaspoon powdered sugar um kuda add edittunde ini namak idu nalla creamy aavana varu onnu beat cheyedukka നമ്മളുടെ ചീസ് ക്രീം നല്ല ക്രീമി ആയിട്ടുണ്ട് ഇനി ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം ഇനി നമുക്ക് നമ്മളുടെ വിപ്പിംഗ് ക്രീം ഫുൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്തു കൊടുക്കാം എന്നിട്ട് നമ്മളുടെ വിപ്പിംഗ് ക്രീമും ചീസ് ക്രീമും കൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം ഓവർ മിക്സ് ചെയ്യണ്ട ഫോൾഡ് ചെയ്താൽ മതി കേക്ക് ഐസിംഗ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു ടേണിംഗ് ടേബിളും ഒരു കേക്ക് ബോർഡിൻ്റെ മേലിൽ കുറച്ച് വിപ്പിംഗ് ക്രീമും വെച്ച് നമ്മളുടെ ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി നമുക്ക് ഇതിനകത്തോട്ട് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കാം അപ്പം ഞാൻ ഫസ്റ്റ് കേക്ക് ഫസ്റ്റ് ടൈമാണ് കേക്ക് ഉണ്ടാക്കുന്നത് സോ നമുക്ക് ഞാൻ ഇതിനകത്ത് ഒരു പൈപ്പിംഗ് ബാഗിൽ കേക്ക് ഫില്ല് ചെയ്ത് വിപ്പിംഗ് ക്രീം ഫില്ല് ചെയ്തിട്ട് ഇതെനക്ക് ചെയ്ത് അതാണ് ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്കൊക്കെ എളുപ്പം ഇതാണ് സോ ഞാൻ ഇതെനക്കാണ് ചെയ്തത് ഇനി നമുക്ക് സെക്കൻഡ് ലെയറും വെച്ച് നേരത്തെ പോലെ തന്നെ ഷുഗർ സിറപ്പും ഒഴിച്ച് വിപ്പിംഗ് ക്രീമും ഫില്ല് ചെയ്ത് വയ്ക്കാം എന്നിട്ട് നമ്മൾ തേർഡ് ലെയറും അത് കണക്ക് വയ്ക്കാം അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ്ലി ആ വിപ്പിംഗ് ക്രീം വെച്ച് നമ്മുടെ കേക്ക് ഒന്ന് ഫ്രോസ്റ്റ് ചെയ്തു ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വയ്ക്കാം അപ്പോൾ 10 മിനിറ്റ് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു ഇനി കുറച്ച് വിപ്പിംഗ് ക്രീമിൽ കുറച്ച് പിങ്ക് കളർ ഫുഡ് കളർ ആഡ് ചെയ്തു ഇനി നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് കൊടുക്കാം ഇത് കണക്ക് മേലിലും ബോർഡറിലും കുറച്ച് ഫ്ലവേഴ്സ് കൊടുത്തിട്ട് അതിനകത്ത് കുറച്ച് സ്പ്രിങ്കിൾസും കുറച്ച് സിൽവർ ബോൾസും വെച്ച് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം അപ്പം നമ്മളുടെ കേക്ക് ഇവിടെ റെഡി ആയ ഇത്രേ ഉള്ളൂ നമ്മളുടെ കേക്ക് അപ്പം ഈ ഒരു കേക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടുതൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും